എറണാകുളം കളമശ്ശേരി കൺവെൻഷൻ സെന്ററിലുണ്ടായ വൻ പൊട്ടിത്തെറിയിൽ ഒരാൾ മരിച്ചു. 23 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. മരിച്ചത് സ്ത്രീയാണെന്നാണ് ഇപ്പോൾ കിട്ടുന്ന വിവരം. പ്രാർത്ഥനാ യോഗത്തിൽ പങ്കെടുത്തവരാണ് ഈ കാര്യം വെളിപ്പെടുത്തിയത്. യഹോവയുടെ സാക്ഷികളുടെ മേഖലാ സമ്മേളനം നടക്കുന്നതിനിടയിലാണ് വൻ പൊട്ടിത്തെറിയുണ്ടായത്. പരിക്കേറ്റവരെ ഉടൻ തന്നെ ആശുപത്രിയിലേക്ക് മാറ്റി. 2000-ലേറെ ആളുകളാണ് പ്രാർത്ഥനാ യോഗത്തിൽ പങ്കെടുത്തുകൊണ്ടിരുന്നത്. പ്രാർത്ഥന ആരംഭിച്ചതിന് പിന്നാലെ ഹാളിന്റെ മധ്യഭാഗത്തു നിന്നും വൻ തീഗോളം ഉയരുകയായിരുന്നെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. കളമശ്ശേരി മെഡിക്കൽ കോളേജിന്റെ പരിസരത്ത് തന്നെയാണ് സ്ഫോടനമുണ്ടായ കൺവെൻഷൻ സെന്റർ സ്ഥിതി ചെയ്യുന്നത്. എല്ലാവരും കണ്ണടച്ച് പ്രാർത്ഥിക്കുന്ന സമയത്തായിരുന്നു സ്ഫോടനമുണ്ടായത്. ബോംബ് സ്ഫോടനമാകാൻ സാധ്യതയുണ്ടെന്നും ദൃക്സാക്ഷികൾ പറയുന്നു. വെള്ളിയാഴ്ച ആരംഭിച്ച യോഗം ഇന്ന് വൈകുന്നേരം 4 മണിയോടെ അവസാനിക്കുന്ന രീതിയിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. പോലീസ് കമ്മീഷണറും കളക്ടറും ഉൾപ്പെടെയുള്ളവരുമായി ബന്ധപ്പെട്ടിട്ടുണ്ടെന്നും പരിക്കേറ്റവർക്ക് ഉടൻ തന്നെ വിദഗ്ധ ചികിത്സ നൽകുമെന്നും മന്ത്രി രാജീവ് വ്യക്തമാക്കി. അവധിയിലുള്ള ഡോക്ടർമാർ പെട്ടെന്ന് തന്നെ തിരികെ ആശുപത്രിയിൽ ജോലിയിൽ പ്രവേശിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടതായി മന്ത്രി വീണ ജോർജും അറിയിച്ചിട്ടുണ്ട്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.